തബൂക്കിൽ ഞങ്ങൾ ഒരു കോട്ട സന്ദർശിച്ചു മിനിഞ്ഞാന്ന് ആ കോട്ടക്കുള്ളിൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് നബി ഞങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് അവിടെ സൗദി ഗവൺമെന്റ് തന്നെ വലിയൊരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് നുബൂഅത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദ പ്രൊഫസി ഓഫ് പ്രൊഫറ്റ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി തങ്ങളുടെ പ്രവചനം എന്നാണ് അതിന് ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം അതാണ് അവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷുകാരൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ എന്താ പ്രവചനം എന്നറിയോ തബൂക്കിലേക്ക് നബി തങ്ങൾ വന്നിരിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അവിടെ മഴയില്ലായിരുന്നു ചൂടുള്ള ജൂൺ മാസത്തിലാണ് തബൂക്ക് യുദ്ധം നടന്നത് യുദ്ധമല്ല അവിടെ ക്യാമ്പ് ചെയ്തു യുദ്ധം നടന്നില്ല ശത്രുക്കൾ ചിന്ന ഭിന്നമായി അവരൊരിക്കലും യുദ്ധത്തിന് വന്നില്ല അനുബിതങ്ങൾ സുരക്ഷിതരായി തിരിച്ചു പോന്നു അപ്പോൾ അവിടെ വെള്ളമുണ്ട് ആ വെള്ളം തങ്ങൾ പറഞ്ഞു സതഅതൂന ഗദൻ ഐന തബൂക്ക് നാളെ നിങ്ങൾ തബൂക്കിൻ്റെ ഉറവയുടെ അരികത്തേക്ക് നിങ്ങളെത്തും ഞാൻ എത്തുന്നവരെ ആരും അവിടെ പോയി വെള്ളം കുടിക്കരുത് ഞാൻ എത്തിയിട്ട് പറഞ്ഞു തരുന്ന പോലെ ചെയ്താൽ മതി അപ്പം രണ്ടാൾ മുമ്പിലോടി അവർ ചെന്നിട്ട് അവരുടെ അമ്പൊക്കെ ഉപയോഗിച്ചോടെ കുത്തി ഇങ്ങനെ വെള്ളം കൂടുതൽ വരുമോ നോക്കി മണ്ണിൽ ഇങ്ങനെ കുത്തി നോക്കി അവർ രണ്ട് ദിവസം മുമ്പ് അവിടെ എത്തി അങ്ങനെ തങ്ങളതറിഞ്ഞു തങ്ങൾ പറഞ്ഞില്ല ഞാൻ എത്തുന്നവരെ നിങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു പക്ഷേ അങ്ങനെ ചില ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ ഇതിൽ പോരുതാണ് അതിൽ തന്നെ പോവുള്ളൂ അപ്പോൾ അവർക്കൊരു ആവേശം കൊണ്ട് കൗതുകം കൊണ്ട് ചെയ്തതാണ് തങ്ങൾ പറഞ്ഞു കുഞ്ചുമാ തബൂഖാനിഹ മുന്തു യൗമൈൻ തബൂഖാനിഹ നിങ്ങൾ ഇന്നലെ രണ്ട് ദിവസം മുതൽ ഇതിങ്ങനെ അമ്പുകൊണ്ട് കുത്തി ഇങ്ങനെ കുഴിക്കായിരുന്നല്ലേ വെള്ളം കൂടാൻ വേണ്ടി ഇപ്പം എന്തായി അവർക്ക് പോലും കുടിക്കാൻ വെള്ളം കിട്ടിയില്ല എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു ഞാൻ എൻ്റെ കൈയും മുഖവും ഒന്ന് കഴുകട്ടെ അവിടുന്ന് ആ കുറച്ച് വെള്ളം അവിടുന്ന് തങ്ങൾ എത്തിയപ്പോൾ കുറച്ച് വെള്ളം ഉണ്ട് വെള്ളം എടുത്ത് നബി തങ്ങൾ കൈയും മുഖമൊക്കെ കഴുകി അതിലങ്ങ് വെള്ളങ്ങ് കൂടാൻ തുടങ്ങി അണപൊട്ടി ഒഴുകാൻ തുടങ്ങി യാ അല്ലാഹ് സഹാബികളൊക്കെ 30,000 സഹാബിമാരുണ്ട് ഒരു യുദ്ധത്തിനും അങ്ങനെ തങ്ങളുടെ കൂടെ സൈന്യം അത്ര കൂടുതൽ പോയിട്ടില്ല തബൂക്കിലേക്കല്ലാതെ 30,000 ആളുകൾ വെള്ളം കുടിച്ചു രണ്ടാൾക്ക് കുടിക്കാൻ കിട്ടാത്ത വെള്ളം ആ കിണർ ഇന്നും അവിടെ ഉണ്ട് അവിടെ ഈ കോട്ടയുടെ സൈഡിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ആ കിണർ യാ അല്ലാഹ് എന്നിട്ട് തങ്ങൾ മുആദ് എന്നവരോട് പറയാൻ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ് യാ മുആദ് മുആദേ ലൗ താലത്ത് ബിക്കൽ ഹയാ നിങ്ങൾക്ക് അല്ലാഹു ഒരുപാട് കാലം ജീവിക്കാൻ ആയുസ് തരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ തബൂക്കിന്റെ പ്രദേശങ്ങൾ ജിനാന അല്ലാഹു തോട്ടങ്ങളാക്കി ഒരുപാട് കൃഷിയിടങ്ങളായി ഇവിടെ നിലനിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് പറഞ്ഞത് 1400 കൊല്ലം മുമ്പ് നമ്മുടെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ഉള്ളിക്ക് ക്ഷാമം വന്നിരുന്നല്ലോ ഇവിടെ അന്ന് സൗദി അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉള്ളി കൊടുത്തയച്ചിരുന്നു തബൂക്കിലെ ഉള്ളി തബൂക്കിലിപ്പോൾ ഗോതമ്പ് കൃഷി ഓറഞ്ച് മുന്തിരി എല്ലാ പഴവർഗ്ഗം രണ്ട് കമ്പനികളാണ് ഒന്ന് അഡാക്കോ മറ്റൊന്ന് എന്താ പേര് ടാഡ്കോ ഒന്ന് ടാഡ്കോ മറ്റൊന്ന് വേറൊരു കമ്പനി കൂടെ അല്ലേ ഒന്ന് ടാഡ്കോ ഇപ്പോൾ തബൂക്കാരിങ്ങനെ വായിൽ പറയുന്നുണ്ടാവും ചിലപ്പോൾ കോയൽ വരുന്നുണ്ടോ ആസ്ട്ര അതുപോലെ ടാഡ്കോ രണ്ട് കമ്പനികൾ 100 ഹെക്ടറുകൾ അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ് തബൂക്കിനെ നമ്മൾ ഗൂഗിൾ മാപ്പിൽ സൂം ചെയ്താൽ കൃഷിയിടങ്ങൾ കാണാൻ കഴിയും ഞങ്ങൾ പറഞ്ഞു മുആദേ കുറേ കാലം കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് തോട്ടങ്ങൾ വരും കേട്ടോ നമ്മൾ ഹക്കലിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തബൂക്കിലൊക്കെ ഐസ് വീഴുന്ന പ്രദേശത്തു കൂടിയാണ് ആ യാത്ര ഇന്നലെ രാത്രിയിൽ മിഞ്ഞാന്ന് രാത്രിയിൽ കടന്നുപോയി 15 ഒരു ഭാഗം മുഴുവൻ ഈ ടാഡ്കോയുടെ അതുപോലെ തന്നെ ആസ്ട്രയുടെ തോട്ടങ്ങളാണ് കൃഷി മരുഭൂമിയിൽ കൃഷി അള്ളാഹുവിടെ വെള്ളം കൊടുത്തു പിന്നെ തങ്ങളൊരു കാര്യം പറഞ്ഞു ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ മഴ പെയ്യുന്നുണ്ട് ജിദ്ദയിലൊക്കെ ഭയങ്കര മഴ പെയ്തില്ലേ കഴിഞ്ഞ ദിവസം لا تقوم الساعة حتى تعود أرض العرب مروجا وأنهارا عرب നാടുകൾ ഒരു കാലത്തെ
നല്ല നല്ല തോട്ടങ്ങളായിരുന്ന പോലെ അറബ് നാടുകളിൽ തോട്ടങ്ങളും കൃഷികളും പുഴകളും അരുവികളും ഒഴുകുന്ന ഒരു കാലഘട്ടം അന്ത്യനാളിന്റെ മുമ്പ് വരും. അവിടങ്ങളിൽ മഴവർഷം വർദ്ധിക്കും, കാലാവസ്ഥകൾ മാറിവരും. ഉണങ്ങിയ മരുഭൂമിക്ക് പകരം ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങളായി അറബ് നാടുകൾ മാറാതെ അന്ത്യനാൾ സംഭവിക്കില്ല എന്ന് നബി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വദഖത്ത് യാ റസൂലല്ലാഹ്, നബിയെ അങ്ങ് പറഞ്ഞത് എത്ര സത്യമാണ്. മുആദ് റളിയല്ലാഹുവിന്റെ ഹദീസ് ആ കോട്ടയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, സ്വഹീഹ് മുസ്ലിമിൽ ഹദീസ്. പുണ്യ നബി തങ്ങൾ പറഞ്ഞതാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. വലിയ നഗരമാണതിപ്പോ, മാഷാ അല്ലാഹ്. അന്നവിടെ പറയുമ്പോ ഒരാൾക്ക് കുടിക്കാനുള്ള വെള്ളം ആ തബൂക്ക് കിണറ്റിലില്ല, ആ ഉറവയിലില്ല. ഇന്നവിടം ഇഷ്ടംപോലെ വെള്ളം, ഭൂഗർഭ ജലങ്ങ് വർദ്ധിച്ചു.